മോർണിംഗ്, ലുക്മാനാണ്. നമ്മളിപ്പോൾ എക്സസൈസൊക്കെ ഏതെങ്കിലും ഒരു ജിമ്മിൻ്റെ ഉള്ളിൽ കുറച്ച് വെയ്റ്റ്സുമായിട്ട് അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഉള്ള ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ നമ്മൾ ഒതുക്കി കഴിഞ്ഞു. ഇതിൽ റിസൾട്ട്സ് ഉണ്ട്, വാസ്തവം തന്നെയാണ്. ബട്ട് അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ നമ്മൾ മനുഷ്യർ വി വർ ബോൺ ടു ബി വിത്ത് നേച്ചർ. നമ്മുടെ എക്സസൈസിൻ്റെ ഒരു രൂപം അല്ലെങ്കിൽ എക്സസൈസിൻ്റെ ഒരു വലിയ ഘടകം നാച്ചുറൽ ആയിട്ടുള്ള പ്ലേസുകളിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കണം. നടക്കണം, ഇതുപോലത്തെ ഏരിയാസ് എക്സ്പ്ലോർ ചെയ്യണം, മുട്ടിന് നല്ല എക്സസൈസ് കൊടുക്കണം, ഇതുപോലെ കുന്ന് കയറാൻ നോക്കണം, കയ്യിന് ബലം കൊടുക്കണം. കാരണം ഇതാണ് അറ്റ് ദി എൻഡ് ഓഫ് ദ ഡേ ഒരു ഓവറോൾ ഹോളിസ്റ്റിക് ഡെവലപ്മെന്റിന് സാധിക്കുക. സോ മേക്ക് ഷുർ യു ഗോ ഔട്ട് ടു നേച്ചർ. ദാറ്റ് വിൽ ഹെൽപ്പ് യു വിത്ത് യുവർ ലോങ്ങർ ലൈഫ് and with better balance for you. Okay, thank you.